ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ചില്ലി ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ആ ചുമന്ന സബ്സ്ക്രൈബ് ബട്ടണും അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. ചില്ലി ചിക്കന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ബോൺലെസ് പീസ് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ വിനെഗർ എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 1 ടീസ്പൂൺ സോയാ സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്യുമ്പോഴുള്ള കോട്ടിങ്ങിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ കോൺഫ്ലവറും 1 ടീസ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് കോട്ടിങ് വേണമെങ്കിൽ മൈദയുടെയും കോൺഫ്ലവറിൻ്റെ അളവ് കൂട്ടിക്കൊടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ മിസ്സായിപ്പോയി. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കൊരു 20 മിനിറ്റോളം അത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. സവാള ഈ ഒരു ടൈപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് സവാള നന്നായിട്ട് 2 വശവും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേ കണക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇളക്കിയെടുക്കാം. എല്ലാവർക്കും സവാള കട്ട് ചെയ്യാൻ അറിയാം. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് പോകാം. ഞാനിവിടെ 2 സവാളയാണ് ഇത് കണക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതാണെങ്കിൽ അതായാലും മതി. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്കുള്ള സോസിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ റെഡ് ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ബാക്കിയുള്ള ചിക്കൻ പീസസ് കൂടി ഇതേ കണക്ക് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ ചീനിച്ചട്ടിയിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യാനെടുത്ത എണ്ണയിൽ കുറച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഒരു 3 മിനിറ്റോളം വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന സോസ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്യണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, അല്പം പഞ്ചസാര,
1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കളറൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയുള്ള ചില്ലി ചിക്കനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്.